Hello guys, welcome back to my channel. I'm Dekan Vision. Guys, this is me, Lander Jimin. Apa, nama lindu nanti itu nama lindu berikut video lagi. Tuh, apa nama lindu itu video? Biar nala, jangan. Ente kayaknya video lindu warna yang ini kita udah renda aja kayak nama lindu video segitu. Apa ente kayaknya video? Jangan dengan lo pernah itu nama lindu itu fridge box berikin nunda. Lain kon ini kita ini apa pernah itu? Apa awal fridge box? Ipol nama kita kayak gitu tiit nunda. Tiit renda aja. Alah renda aja lah. Ura aja kayaknya. Ura aja rendu sok kayaknya nunda. Apo nama lain repairingin garing lah. Repairing beli dah tidak. Lah, buat enggirim. Korci dingin pan korci panik nunda aja. Oke apa? Bo, anu arna awal meme malah tiit nunda ni aja. Enno barang yang bor. Lagi sebenarnya mie malah tidak ada, pun jam mana bawa ribu orang mie nya kita ada, ni yang kita cuma ada orang, pun ah fridge box ada, panada ini juga ada, tu, pun ini holes untuk melihat apa ada cerita orang ada ni lila, karena barang ni kaya ada, nama lu pun nala angin lila, udah sih, orang nala pun ni apa, ni orang tu jari kita ada barang, ni atau kita motion orang tu jari kita ada, angin lila tu, pun nalilah main warna kurang sebelah kudia minyaklah nanya udah sih, amala gepi, ada apa itu lah, ini kayaknya nanya udah sih itu, boleh nengal itu, nyan itu baru yang amala mai ke kai pergi di deh, karena nanya kai sky newsom, nyan kurang cuma itu pun di deh, ini amala ini clip, untuk loose apa ya pun ini kena tight ya, otis juga, ini ada baca tu lo, ini ada clip podium ya orang, ini sampun mana sih lah, ini ke arah itu lah, ini ada tempat jalan poti orang boleh, kalau ke aduk ke orang, kita bishay mari pun, apapun kita ada fridge seti ada, kita pun cerita kita ada 3 fridge box orang lada, apapun ini ada kerja korang gap itu, ada satu kolor orang dah kiri, ada dua musi, telur nak kau ada alat jenis orang, apapun kalian disini komen deh. Apo, enna baraya, nama lah adikin time kalah, enna nama lah mieni kalah kani ke. Apin dah tu kaginya, ini ura ad je, nyan korcic mieni kalah beri cerno. Rambut, patu mieni kalah nama lah baraya extra beri cerita. Enna pahin enna nama lah ini teri video kani cerita hari kim. Apa guys, enna baraya nama lah channel ninggal adi mada ni kalah ninggal lipat dana subscribe bil support dia, tonton dale bell like nama lah terite. Ah, all under option ni ka. Apinnya, nama lah ini video istepru aninggal. Ini nama lah like nama lah option ada like lagi mana. Yang kiri terite. Pem, mana baraya? Nama kita niara nama lah video lagi poga. Guys, apo, ninggal anda terite itu roll ana. Apo berarti itu main jenis try itu main di, jangan itu terite kanan mana mana karate lagi. Pengan cerita ni dicuci buat dicuci kayu le belok ke testi, apa ni an test anda kayu le belok testi ni dia ambu air ni guys, okay, kita try itu nak, bocilah lari try ni le jalan kayu orang ni mana, karena orang mana tiap orang macam korup le dah kat tiada, ini yang saya try itu orang ni mana, apa kayu ke belok mana ni kepala manusia, okay, apa nama kini, budi orang try yang nak ambu, 5, 4, 3, 2, 1, 0 Adik kamu mana di Malaysia? Guys, look at, wow, mana poli cerita. Yang jatuh mana sih? Nampak oil kan? Yang ni dah pergi petang tu bisa ipi. Okay. Pem, nampak mana kita itu juga. Cari tu nama kami ni itu. Awas, mana ni lagi? Okay, apa nama kita beri lagi? Pem. Guys, tada. Apa guys dah nama poli fridge box. Apa nama ini fridge box? Nampak nama ini main ni dah. Mereka pernah apa nama ni ada pernah boleh umat main nama beri cerita. Pada guys, ini kan nama orang teacher, anak saya pun kan anaknya itu, mana MC itu, anak nama kita ke, nama orang teacher itu dia, adum, punya ini urus style itu, kan dah, anak pada dia ni adum, adum, awak orang teacher ayat na, punya ini wear nama orang light ya, kalau kita faham orang ni double door fridge box ni atau, pinter mail itu, matra orang teacher, karena, tarat dia orang teacher, biasa, aduh orang teacher alam, link kirim, mail itu, entar kan orang orang teacher alam, aduh, ini ada yang kau berlalu, pum, karena, adik gap on dia, orang guys. Okay, apa nama kotor itu? Ini mic-nya macam mana? Ini side aku kotor juga, ada full. Ini kerana berada MC lah, ada absen lelak mic-nya allah boh. Pernah animation ni, ramu boleh mic-nya beri jalan. Tapi ini berada allah ini je. Itu ni orang gudi itu, warna beri itu, heightum, bidium, sorry, bidium, heightum. Ni, allah allah tu ini ni ana first price. Ini nana tu, second price nama na, adit terus. Ini nama na double door fridge box. Saya nana kengan tu, cari option sana kan, air nana double guys. Pernah ni, ayah nana cundi kan sih beri orang mana, adit jadi balji tu nana. Ini dah sambung ni kira ni udah. Hal orang dana nama nana tu, leaking yang mana tu. Jadi pun jangan, jadi pun air tu angin udah, ini airi kini jangan mula berita pun melalui mana mana airi kini marah ni udah. Jangan, adit pernah jangan seradik, jangan seradik jilai.
നമ്മുടെ ഈ വെള്ളം ചെറുതായി ചരിഞ്ഞിരിക്കുന്നത്. കാരണം ഇവിടെ മൂന്ന് ഫ്രിഡ്ജ് ബോക്സിനകത്ത് വെള്ളം വെച്ചിരിക്കുന്നതുണ്ടോ? ഞങ്ങൾ മോശി ഞങ്ങൾ കാണുമ്പോൾ ഞാൻ ചത്തുപോയ ഒരു ചെറിയ ചത്തരുന്നില്ല കേട്ടോ. പുള്ളി മിടുക്കനാണ്, പുള്ളി ഭയങ്കര ഓട്ടക്കാരനാണ്. ഫസ്റ്റ് പേടിയും എന്നെക്കാളും വേദന, നമ്മളെക്കാളും വേദന കരയക്കൂടി ആയിരുന്നു പെട്ടെന്ന് ഓടും. ഞാൻ വളഞ്ഞു വളഞ്ഞോടും. വരാണ്ടൊക്കെ ജന്മമാ ഹേസ്തുണ്ടോ? ഇനി അമ്മ വീട്ടിൽ പോകുമ്പോൾ അവിടുന്ന് തോട്ടിൽ നിന്ന് കുറച്ച് മൂഷി അഭിജിനെ തോണ്ടിടണം. ഇതിനൊപ്പം ഇടാൻ പറ്റില്ല, അപ്പോഴത്തേക്ക് ഇത് വളർന്ന് കിടക്കത്തില്ലേ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തൊരു വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. കുറച്ച് സന്തോഷവും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മളീ ഒരു മൂഷിയുടെ ഒരു പേര് നമ്മൾ മേടിക്കാനുണ്ട് ഉണ്ട് മേടിക്കണമെന്നുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ ഇത് വെക്കണം എന്ന് പറഞ്ഞേ. ഫ്ലക്സൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പേപ്പറൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. ഇറ്റ്സ് എ ഇമാജിനേഷൻ എന്ന് മാത്രം പറയാം, ഇതുവരെയും ഉറപ്പായിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നിങ്ങൾ ജസ്റ്റ് നിൽക്കാൻ വേണ്ടി, ഇപ്പം ഞാൻ മുഷിയുടെ പേരിനെ മേടിക്കാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ ജസ്റ്റ് നിൽക്കാൻ വേണ്ടി നമ്മൾ മേടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു ഫാമാണ് കേട്ടോ, അതായത് മൂന്ന് ഫ്രിഡ്ജ് ബോക്സ് അടങ്ങുന്ന ഒരു കുഞ്ഞു ഫാമാണ്. ഓക്കെ, ഇതിനകത്തിരിക്കുന്ന ഒരു ചെക്കനുണ്ട്, രണ്ട് കൂട്ടറാണ്. അവനെ ഞാൻ ഇപ്പം പിടിച്ചാൽ ചിലപ്പോൾ സീനാവും, പുള്ളി വേഷം ധരിക്കും. അപ്പോൾ എന്താണ് നമ്മുടെ ഗപ്പികൾ കേട്ടോ, അതെ ഇതാണ് നമ്മുടെ ഗപ്പിക്കുട്ടന്മാർ. ഇതിനകത്ത് നമ്മുടെ ഫുൾ ബ്ലാക്ക് ഗപ്പിയുണ്ട്, ഫുൾ ബ്ലാക്ക് ഇതിനകത്ത് രണ്ടെണ്ണം, പിന്നെ ഒരെണ്ണം വേറൊരു ഫോണിലായിട്ടാണ് കിടക്കുന്നത്. കാരണം നമ്മുടെ എന്നാ പറയുക, ഞാൻ ഇപ്പം കുറച്ച് എണ്ണമൊക്കെ കൈ കാണിച്ചില്ല, അത് വേറൊന്നുമല്ല, കുറച്ച് മീൻ നമ്മളല്ലാതെ കൊറിയർ വരുത്തിയായിരുന്നല്ലോ. അപ്പം നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഫുൾ റെഡും ഫുൾ ബ്ലാക്കും അതിൻ്റെ കിട്ടിട്ടേ എന്ന് പറഞ്ഞാൽ മൂന്ന് പേർ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ എക്സ്ട്രാ രണ്ടെണ്ണത്തിനും ഒരു ഫീമെയിൽ വെച്ച് എന്ന് പറഞ്ഞാൽ രണ്ട് പേര് നമ്മുടെ ഫുൾ ബാക്കും, അതേപോലെ തന്നെ ഒരു എക്സ്ട്രാ ഫുൾ ബാക്കിൻ്റെ ഫീമെയിലും, അതേപോലെ തന്നെ നമ്മുടെ ഒരു പേര് ഫുൾ റെഡും, അതേപോലെ തന്നെ എക്സ്ട്രാ ഒരു ഫീമെയിലും. എന്ന രീതിയിലാണ് നമ്മൾ മേടിച്ച്. പിന്നെ ഇതുണ്ടല്ലോ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്, അങ്ങനെ വേറെല്ലാം വരാം. ഞാൻ മറ്റേ മീനിനോട് കാണിച്ചു തരാം കേട്ടോ. അതെ, ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഫുൾ ബ്ലാക്ക്. ഇത് കിടക്കുന്ന ഫുൾ ശരി ഫുള്ളല്ല, ഹാഫ് ബ്ലാക്കിൻ്റെ പോലെ, ഇതൊക്കെ ഹാഫ് ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയതാണ് മീൻസ്. ഇതൊക്കെ അപ്പൻ്റെ മീനുകളാണ്, ഞാൻ ഇത് ഫുള്ളും അപ്പനാണ് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കുന്നു കാര്യങ്ങളൊക്കെ. ഇതായിട്ട് വലിയ ഇത് ഞാൻ ചെയ്യാറില്ല, ഞാൻ ചെയ്ത് തരാൻ പറ്റിച്ചപ്പോൾ എൻ്റെ പേരില്ല. അയ്യോ, ഇതിനകത്ത് വെള്ളം കുറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഇനി വെള്ളം കുറഞ്ഞ മീനുണ്ട്, വെള്ളം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് വീട്ടിൽ നിന്ന് പാപ്പനുണ്ടാക്കിയൊരു ഫിഷ് ടാങ്കാണ്. പിന്നെ സാധനങ്ങളൊക്കെ തട്ടിക്കൂട്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതൊരു കുഴപ്പവും ഒരു ലീക്കേജും ഉണ്ടായിട്ടില്ല. ഇതൊന്ന്, ഇത് രണ്ട്, മൂന്ന്, നാല്, ഇതെൻ്റെ കേട്ടോ. അപ്പം മേടിച്ചാണ് തോന്നുന്നു, അപ്പം മേടിച്ചാണ്. നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിനകത്ത് നമ്മുടെ ഓസ്കാർ ആക്റ്റീവായി കിടപ്പുണ്ട്. പുള്ളിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, പുള്ളിയുടെ സ്കെയിൽസിനൊക്കെ ഒരു ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യം അവനെ ഒന്ന് മര്യാദയ്ക്ക് പിടിക്കട്ടെ, എന്നിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റൂ. കേസുകൊണ്ട് പോകുന്നുണ്ട്, ഇടയ്ക്ക് വെച്ചിട്ടൊക്കെ ഒന്ന് ഇതാവുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ വലകളാണ്, ഓക്കെ, ഗപ്പി പിടിക്കാനുള്ള വല. അത് താഴെ പോയി പോട്ടെ, അത് നമ്മൾ ആർ ടി എം ആയി നമുക്ക് ഹാച്ച് ചെയ്യാൻ വേണ്ടി, വലിച്ചെടുക്കുക, അരിച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. അരിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി തോടിയെന്ന് ആർ ടി എം. ഇത് നമ്മുടെ ആ അരിപ്പ നേരത്തെ പോലെ ഉണ്ട്. പിന്നെ വേറൊരു വല ഞാൻ കാണിച്ചു, ഇത് ഓട്ടയുടെ വലയാണ്. ഇപ്പോൾ അതുകൊണ്ട് ഞാൻ ഓസ്കാറിനെ പിടിക്കാൻ മാത്രമാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇപ്പം എന്നെ ചെയ്യുന്നത് എനിക്കൂടി അറിഞ്ഞുള്ള കേസ്. നമ്മൾ ഇതിൻ്റെ ഈ ഒരു മീൻ ചിലപ്പോൾ ഇതിനകത്തൂടി ഇറങ്ങിയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം അന്ന രീതിയിൽ ഓടുന്ന സൈഡിൽ കാണാൻ ഒരു മീൻ വേറൊന്നും പിടിക്കാം, വേറൊന്നും പിടിക്കാവേ. ഒരു മിനിറ്റ്, ഇപ്പം രണ്ടെണ്ണത്തിനെ പിടിക്കാൻ പോവാം. നിങ്ങൾക്കുണ്ടോ K 5 4 3 2 1 0? ആ മീൻസ് ഇപ്പം രണ്ടെണ്ണം കയറിയിട്ടുണ്ട്, നിങ്ങൾക്കുണ്ടല്ലോ. അപ്പം അതിനകത്ത് ഇപ്പം ഉറങ്ങേ ഉള്ളൂ. ദിസ് ഇസ് മാജിക് ഗൈസ്, മാജിക്. പിന്നെ നമുക്ക് വെള്ളത്തിലേക്ക് റിലീസ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളവനെ റിലീസ് ചെയ്ത് നമുക്ക് നമ്മുടെ ഓസ്കാർ കുട്ടിനൊന്ന് പിടിക്കാം. ഗൈസ്, ഇങ്ങനെ ഞാൻ പിടിക്കുന്നതൊക്കെ എടുക്കുന്നതുകൊണ്ടാണ് തോന്നുന്നു നല്ല ലെന്തി വീഡിയോ ആവുമോ. ഓക്കെ, നമുക്ക് ഓരോരുത്തരെ പിടിച്ചിട്ടുണ്ട്. അവൻ്റെ സ്കെയിൽസ് ഞാൻ കണ്ട, നന്നായിട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് കാണിച്ചിട്ട് ഒരു മിനിറ്റ്. എടാ പിടക്കല്ലേടാ കുട്ടാ, ഞാൻ നിൻ്റെ ബോസാണ്, പിടക്കല്ലേ, ഡോണ്ടു ഡോണ്ടു, പിടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം.
നിങ്ങൾ ആരാണെങ്കിൽ എനിക്ക് തന്നെ എന്നൊക്കെ പറഞ്ഞ മീൻ ഇരിക്കുന്നത്. ഓക്കെ, ഒന്ന് സ്കെയിൽസ് കാണിച്ചിട്ടുണ്ടോ? ഇവിടെ കണ്ടോ ഗൈസ്, ഇവിടെ ഇങ്ങനെ കയറിയിട്ടുണ്ട്. ഓ മൈ ഗോഡ്, ഇങ്ങനെയുണ്ടോ? അവിടെ ഉണ്ടോ? ആ ചടിപ്പ്. അപ്പോൾ പോകട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് വലിയ തന്നെയാണ് പിടിച്ച് കാണിച്ചു തരാം. എന്താ ആ എന്താ ചരിഞ്ഞു വന്നു? അത് ഇവിടെ ഇങ്ങനെയുണ്ട്. എടാ തിരിയടാ തിരി, എടാ ചരിയൻ. ആ വേണ്ട, അവിടെയുണ്ട്. അവൻ ചരിഞ്ഞു വന്നു, അവൻ എടുക്കണം കേട്ടോ. അവൻ സൈലൻസാണ്, അവനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര ആക്റ്റീവ് ചെറുതായിരിക്കും, ചെറുതായിട്ട് ഞാൻ എന്നെ കൊടുക്കാൻ വേണ്ടി പോകും എന്നൊക്കെയാണ് പ്ലാനിങ്. ഇവിടെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, തീരുമാനിച്ചൊക്കെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് ഫ്രിഡ്ജ് ബോക്സ് ആണിത്. അപ്പോൾ ഓക്കെ, നമുക്ക് എന്നെ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത മീൻ കാണാം. ഓക്കെ, അപ്പോൾ അടുത്ത വരുവിലേക്ക്. അപ്പോൾ ഇവിടെ ചുറ്റി വെച്ചോണ്ടൊന്നും വിചാരിക്കാതെ കേട്ടോ. ഗൈസ്, നമ്മുടെ പുതിയ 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 മീനുകളാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അതെ, നമുക്ക് കുറച്ച് പായലെടുക്കുക, ഇങ്ങോട്ട് ഇടുക, വീണ്ടും കുറച്ച് പായലെടുക്കുക, അവിടെ കൊണ്ടിടുക, വീണ്ടും കുറച്ച് പായലെടുക്കുക, അവിടെ കൊണ്ടിടുക, അവിടെ അത്രയും പായൽ മതിയായി. ഓക്കെ, അപ്പോൾ നമുക്ക് മീനുകളെയൊക്കെ ഒന്ന് പിടിക്കാം. എന്നാ പറയുക, നമുക്ക് ഇങ്ങനെ പിടിച്ചാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഞാൻ ഞണ്ടിനെ ഒന്ന് ആദ്യം കാണിക്കാൻ പറ്റും, നോക്കട്ടെ അവൻ്റെ കാലെങ്കിലും നിങ്ങൾ കാണുവാണെങ്കിൽ. ഓ മൈ ഗോഡ്, ഇല്ല ഗൈസ് നിങ്ങൾ കാണും തോന്നുന്നില്ല, കാരണം ഞാൻ എന്നെ പിന്നീട് ദിവസം പിടിക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പുറകെ നമ്മൾ വേറൊരു കാര്യം പറഞ്ഞു, നമ്മുടെ ഗൗരാമയെക്കുറിച്ച് വേണമെങ്കിൽ നിങ്ങൾ ആ ഒരു പറഞ്ഞ അത് ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോ ഇടും. എത്ര നേരത്തെ വേണോ നിങ്ങളത്, നിങ്ങൾ പറയുന്ന അത്രയും സ്പീഡ്, നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ സ്പീഡ് അനുസരിച്ചായിരിക്കും വീഡിയോ വരുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ഏഞ്ചൽ കുട്ടനാണ്. ഒരു മിനിറ്റ്, നിങ്ങൾ ഞാൻ ഒന്ന് വിചാരിക്കും, ഞാൻ ആ ഏഞ്ചലിനെ ഒന്ന് പിടിക്കുകയായിരുന്നു. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ ഏഞ്ചലിനെ പിടിച്ചിട്ടുണ്ട്. അതെ, നമ്മുടെ ഇവൻ ഹേർട്ട് ചെയ്യുന്നതൊന്നും വരുള്ളൂ, ഞാൻ പതുക്കെ പിടിച്ചത്. ഇനി വെള്ളത്തിലിട്ട് കുറച്ചുകൊണ്ട് ആദ്യം അവൻ ഇറങ്ങിപ്പോവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഏഞ്ചൽ. ഫീമെയിലാണോ ഫീമെയിലാണോന്ന് അറിഞ്ഞുകൂടാ, ഞാൻ മറന്നുപോയി. പക്ഷേ അതിൻ്റെ മേളത്തെ സ്കെയിൽസ് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, സ്കെയിൽസ് അല്ല അതിൻ്റെ വിങ്സ്. ഓക്കെ, അത് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും മെയിലാണോ അതോ ഫീമെയിലാണോ. അതൊക്കെ ഗ്യാസ്, അപ്പോൾ നമ്മൾ ഇങ്ങനെ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വെള്ളം കോരുന്ന ഇതിനകത്ത് തന്നെയാണ് നമ്മൾ വെള്ളം കോരാൻ വേണ്ടി നമ്മൾ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പായലൊന്നും വേണ്ട, പക്ഷേ പായലും കൂടെ കയറിപ്പോകും. ഗ്യാസ്, ഞാൻ കാണിച്ചിട്ടേ, നിങ്ങൾക്ക് ഇന്നത്തെ എവിടെയാണ് മീൻ ഇരിക്കുന്നതെന്ന് കാണിക്കാമോ? ചെറിയ അനക്കം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ അവിടെയാണ്. ഓക്കെ, കാരണം വരുന്നില്ല, ഇതിൻ്റെ രണ്ടിൻ്റെ കളർ ഏകദേശം എന്താ കുത്തുവും ചെറിയ ഡൗട്ടുണ്ട്. കണ്ടോ കളർ ഏകദേശം നമ്മൾ അതിൻ്റെ അടിയിലേക്ക് കയറി, ഇത് ഇപ്പോൾ താണ്ടി അതിൻ്റെ അടിയിൽ കയറിയിരിക്കും. കണ്ടോ, അതാണ് അവൻ്റെ പരിപാടി. ഓക്കെ, അവൻ ഹാപ്പിയായിട്ട് എടുക്കട്ടെ, നമ്മൾ ഹാപ്പിയായിട്ട് നടക്കട്ടെ, എല്ലാവരും ഹാപ്പിയായിട്ട് നടക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി മീനിങ്ങളെ ഹാപ്പിയായിട്ട് നടക്കാൻ വേണ്ടി വിടാം. ഓക്കെ ഗൈസ്, നമുക്ക് മീനുകളെ പിടിക്കാം, അത് കഴിഞ്ഞ് ഞാൻ ബാക്കി കാണിച്ചു തരാം. ഇല്ലേ ടൈം കൂടിപ്പോകും ഗൈസ്. അപ്പോൾ നമ്മളൊരു മീനെ വിടുന്നത് നമ്മുടെ ഗൗരാമിയാണ്, നമ്മുടെ ഗൗരാമിയുടെ ഫീമെയിലാണ് കേട്ടോ. അതെ, പെട്ടെന്ന് അറിയാൻ പറ്റും ഗൈസ്, വലിയ ഇതൊന്നും ഇല്ല, പെട്ടെന്ന് നമുക്ക് അറിയാനൊക്കെ പറ്റും. അതുകൊണ്ടൊന്നും വലിയ സീനില്ല, നമുക്ക് ഇനി അടുത്ത ഗൗരാമിയെ കൂടി പിടിക്കാം കേട്ടോ. മെയിലിനെ നമുക്കിനി പിടിക്കാൻ എന്താ, വലിയത് ഇനി മെയിലാണ്. അപ്പോൾ ഇതിന് രണ്ടും നമ്മൾ എനിക്ക് പിടിക്കുന്ന വെക്കുന്നത് ഞാൻ ഹേർട്ട് ചെയ്യത്തുന്നില്ല. അതുകൊണ്ട് പതുക്കെ പിടിക്കുന്നുണ്ട്, ഹേർട്ട് ചെയ്തില്ല എന്ന് അതിനെ അറിയാം. അതുകൊണ്ടാണ് അത് പതുക്കെ അതിൻ്റെ ആക്സിഡ് ഇടയ്ക്ക് കൂടി കയറി പോകുന്നത്. ഇനി ഞാൻ നിന്നെ വിടത്തില്ല, വേദനിപ്പിച്ചിട്ടില്ല, അത് വേറെ കാര്യം. അയ്യോ, പോയിട്ടില്ല, ഇനി പോയിട്ടില്ല, എൻ്റെ കൈപ്പെട്ട ഉറപ്പാ, ഇനിയും പോകത്തില്ല. അതാണ് ഉണ്ടോ, ഇത് നമ്മുടെ മെയിലാണ്. ഇതിനറിയാനുള്ള മാർഗ്ഗമൊക്കെ ഞാൻ അടുത്ത വീഡിയോ പറഞ്ഞുതരാം. ഓക്കെ, അറിയാത്തവരുണ്ടാവും. പിന്നെ മെയിനെ ആൾക്കൊന്നും ചെറിയ കാര്യമല്ല, നിങ്ങൾ അതൊക്കെ ആലോചിച്ച് വേണം ഇതിനകത്തോട്ട് കയറാൻ വേണ്ടി. ഗൈസ്, ഞാൻ പിടിച്ചിട്ട് വേണം. ഓക്കെ, നമ്മുടെ ഗോൾഡ് ഫിഷാണ്, ക്യാപ്പുള്ള ഗോൾഡ് ഫിഷാണ്. ക്യാപ്പ് തന്നെ കളർ കയറി വന്നതാണ്, അല്ലാതെ തന്നെ ഇങ്ങനത്തെ വെറൈറ്റി ഒന്നും അല്ല കേട്ടോ. പല വെറൈറ്റി ഉണ്ട് ഗോൾഡ് ഫിഷിനെ, പല വെറൈറ്റി ഉണ്ട് അല്ലേ. കോയി ഗോൾഡ് ഫിഷ് ഉണ്ട്, പല വെറൈറ്റി ഉണ്ട്. യെസ്, നമ്മുടെ കാർ പണം ചാടിപ്പോയി കളർ. ആ, ഇനി അവൻ അവിടെ ഞാൻ കിടക്കട്ടെ, ഞാനിനി അവനെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഞാൻ ഇപ്പം ഒരെണ്ണത്തിനെ അവനെ കൊണ്ട് പിടിച്ചിട്ടുണ്ട്, കടുത്തന്നെ പിടിക്കാം.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ ഇതിനപ്പുറം ഞാൻ അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകണം. അപ്പം ഈ വീഡിയോ ഇട്ട് ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഇട്ട് 1 ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചിലപ്പോൾ അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യും, കാരണം നമ്മൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. ഇറ്റ്സ് മീ ലാൻഡ്രി ജിമോൻ സൈനിങ് ഔട്ട്. അത് മാത്രം മതിയോ? പ്ലീസ് ഗൈസ്, പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ എം ടെക് ആൻഡ് ഫിഷിംഗ് എന്ന ചാനൽ. നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മുഷിയുടെ വില ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ പറ്റുന്നവരല്ല, നിങ്ങൾക്ക് അറിയാവുന്നവരല്ല, നിങ്ങൾ മാക്സിമം ഒരു വില നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അധികം വിലയൊന്നുമില്ല, ഞാൻ ചെറിയൊരു ഹിൻറ്റ് തരാം. 100 രൂപയ്ക്കകത്തും 30 രൂപയ്ക്ക് മേളിലാണ് കേട്ടോ. ഒരാൾ ഒറ്റ വരെ കമൻറ്റ് ചെയ്യാവുള്ളൂ, ഇല്ല അങ്ങനെ മുതൽ ഇങ്ങനെ അറ്റം വരെയുള്ള കമൻറ്റ് ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, അച്ഛമ്മ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയിട്ട് തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൻ അമർത്തിയിട്ട് ഓളൊന്നൊരു ഓപ്ഷൻ ഞെക്കുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസ് നിങ്ങൾ നമ്മൾ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ, ഇറ്റ്സ് മീ ലാൻഡ്രി ജിമോൻ സൈനിങ് ഔട്ട്.